അങ്ങനെ ഫുൾ കോൺഫിഡൻസോട് കൂടി നമ്മൾ മിതുവാട്ടരുടെ നിൽക്കുന്നുണ്ട്. ഫുൾ സംഭവം സെറ്റാക്കിയ സന്തോഷത്തിൽ. കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ശരിക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ നേരത്തെ പത്തിയിട്ടുള്ള ജോയിന്റ് അടിച്ചിട്ട് കണ്ടോ. മുഖം കാണിക്കില്ലെന്നുണ്ട്, ഞാൻ കാണിച്ചു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരേ ഒരു സെക്കൻഡ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ബെൽ നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പ്രസ് ചെയ്തേക്കുക. ഇതിലൂടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോകളും ന്യൂസുകളും നിങ്ങളുടെ മുന്നിൽ പടപെടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ എത്തും. നമസ്കാരം സുഹൃത്തുക്കളെ, വെൽക്കം ബാക്ക് ടു യെറ്റ് അനദർ എപ്പിസോഡ് ഓഫ് പ്രത്യൂസ് ചാനൽ. യെസ്, നിങ്ങളെല്ലാം ടൈറ്റിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ബൊലേറോ ആംബുലൻസ് ആണ്. അപ്പോൾ ബൊലേറോ ആംബുലൻസിൻ്റെ ചെറിയ ഇലക്ട്രിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്പയർ പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളുടെ വീട്ടിൽ കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടി. ഇതോട്ട് എന്താ പ്രശ്നം? ഇപ്പോൾ വയറിങ് പ്രശ്നങ്ങളാ മൊത്തം ഷോർട്ടായിട്ടുണ്ടോ? ഷോർട്ടായിട്ടുണ്ടല്ലേ? റെഡിയാക്കി എടുക്കാൻ പറ്റൂല നമുക്ക് കൂളായിട്ട്? തീർച്ചയായിട്ടും. ഇതാണ് നമ്മുടെ വണ്ടി. നമുക്ക് കാണാം. അത് നമുക്ക് ഈ വണ്ടിയുടെ റിവ്യൂ കൂടി കിട്ടുമോ നോക്കാം ഓണർ ഉണ്ടെങ്കിൽ. ഈ ലൈറ്റ് അപ്പം മാറ്റേണ്ടി വരുമോ? മാറ്റേണ്ടി വരും അല്ലേ? ഇപ്പം എന്താ ഇഷ്യൂ ഒന്ന് ഇപ്പോൾ ഓരോ പാർട്ടിയുള്ളത്? ഓടുന്ന സമയത്തൊന്നും കിട്ടുന്നില്ല ലൈറ്റ്. ഇഷ്യൂ വെച്ചാല് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ മൊത്തം ഫ്യൂസ് അടിച്ചു പോകും. ഓക്കെ. അപ്പൊ ഈ വണ്ടിയുടെ ഫ്യൂസ് മൊത്തത്തിലങ്ങ് അടിച്ചു പോയി ഓടുന്ന സമയത്ത്. അപ്പൊ അതാണ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്താന്നുള്ളത്. ഞാൻ ജസ്റ്റ് കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളും കൂടി വണ്ടിയുടെ ഒന്ന് പറഞ്ഞുതരാം. വണ്ടിയുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഏതായാലും നമ്മൾ വർക്ക് കിടന്നുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നത് ആയിട്ട് ഒരു ആംബുലൻസ് റിവ്യൂ കൂടി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നോക്കിയിട്ട് ഇതിൻ്റെ ഓണർമാർക്ക് മുഖം കാണിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ നോക്കിയിട്ട് എന്തെല്ലാം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് നോക്കട്ടെ ഇതിൻ്റെ അകത്ത്. ഇതാണ് നമ്മുടെ ആംബുലൻസിൻ്റെ ഉൾവശം. ഓക്കെ. ഇപ്പോൾ സീലിംഗ് ഒക്കെ ഉണ്ട്. കൊറോണയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ബൊലേറോ കാണുമ്പോൾ തന്നെ ഓടിക്കാൻ തോന്നുന്നില്ല ഭഗവാനെ. പവർ വിൻഡോൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കാണാം. ഫാന്, സ്ട്രക്ചർ, എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. ഒരു എക്സ്ട്രാ 2 സീറ്റ് കാണാം. പിന്നെ ഓക്സിജൻ അവിടെ കാണാം. ഓക്സിജൻ ഉണ്ട്, ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രക്ചർ, സീറ്റ്, ഒരു സീറ്റ്, രണ്ടാമത്തെ സീറ്റ്, 2 സീറ്റുകളുണ്ട്. അപ്പോൾ ഇതൊരു ട്രസ്റ്റിൻ്റെ ആംബുലൻസ് ആണ്. SKSSF സഹചാരി ട്രസ്റ്റിൻ്റെ ആംബുലൻസ് ആണ്. ഞാൻ ആ ടീമിനോട് കൂടി നന്ദി പറയുന്നു. അവരെന്തായാലും എന്നോട് ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ അവർ തീർച്ചയായിട്ടും എടുത്തോന്ന് പറഞ്ഞു. അവർക്ക് മുഖം കാണിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. മുഖം കാണിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. കുറച്ചേ ഉണ്ട്. നൈസായിട്ട് പോയിട്ടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. ബാക്കിലൊരു LED ബോർഡ് ഉണ്ട് ഡിസ്പ്ലേക്ക്, നമുക്ക് കാണാം ഇവിടെ. ഓക്കെ. പിന്നെ ഒരു എമർജൻസി ലൈറ്റ്, 2 എമർജൻസി ലൈറ്റ് മുകളിലുണ്ട്. ഒരു സിലിണ്ടർ ലൈറ്റും പിന്നെ ഒരു ബ്ലൂ ആൻഡ് റെഡ് ആയിട്ട് 2 ലൈറ്റ്സ് ഉണ്ട്. ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ 2 മെഗാസോണിക് ഹോണുകൾ നമുക്ക് കാണാം. പിന്നെ അതിൻ്റെ കൂടെ 2 എക്സ്ട്രാ ലൈറ്റ്സ് ഉണ്ട്. കാരണം എമർജൻസി ലൈറ്റ്സ് ആണ്. ആംബുലൻസ് ആയതുകൊണ്ട് തന്നെ ഇൻ കേസ് ഇപ്പോൾ ഹെഡ്ലൈറ്റ് പോയാൽ തന്നെ എക്സ്ട്രാ ലൈറ്റ്സ് അവർക്ക് ആവശ്യമാണ്. കാരണം എമർജൻസി വാഹനമാണ്. എമർജൻസി വാഹനം എന്ന് പറയുമ്പോൾ അതിനാവശ്യമായിട്ട് 2 ഈ ഹോണുകളൊക്കെ അലൗഡ് ആണ്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളില്ല. അല്ലാത്ത വാഹനങ്ങൾക്കാണെങ്കിൽ ഇത് ലീഗലല്ല. ഈ വാഹനം സംബന്ധിച്ചിടത്തോളം ഇത് ലീഗലാണ്. പിന്നെ ഫോഗ് ലൈറ്റ്സ് താഴെയുണ്ട്. നമ്മൾ മഞ്ഞുള്ള സിറ്റുവേഷൻസിൽ സ്പീഡ് പോകുന്ന സമയത്ത് അത് ആവശ്യമാണ്. ഇത് ബ്രേക്കും ആയിട്ടുണ്ടല്ലേ? വെള്ളം കയറും അല്ലേ? അത് മാറ്റേണ്ടി വരും അല്ലേ? ഇതൊക്കെയാണ് ഇതിൻ്റെ സജ്ജീകരണവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത്രയും വലിയ ലൈറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുമ്പം അതിനകത്തായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും അല്ലെ സേഫ്റ്റി ഫ്യൂസസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. റിലേയും മറ്റ് യൂണിറ്റും കാര്യങ്ങളൊക്കെ. ഇത്രയും വലിയ സിസ്റ്റം വരുമ്പോൾ അതിനകത്തായിട്ടുള്ള മറ്റ് സംവിധാനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇതിൻ്റെ ഒരു വർക്ക്, അതായത് ഇലക്ട്രിക് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്കതിൻ്റെ സൈലൻ്റെ സൗണ്ടും കാര്യങ്ങളും അതിൻ്റെ സിസ്റ്റമൊക്കെ ഒന്ന് ചോദിച്ചിട്ടൊന്ന് ഇടിയിപ്പിക്കാം എന്താ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. ഓക്കെ. നമ്മുടെ ലൈറ്റിൻ്റെ സെറ്റപ്പ് ഇതിൻ്റെ അകത്ത് സംഭവം മൊത്തം LED. നിങ്ങൾക്ക് സ്ട്രിപ്പ് കാണാനുള്ളൂ. LED ആണ് മൊത്തം പരിപാടി.
എനിക്കൊന്ന് ഒരു തെറ്റുണ്ടെ ക്ഷമിക്കണം. എനിക്ക് അറിയുന്ന പോലെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് വരുന്ന സെൻറ്ററിൽ വരുന്ന പോർഷൻ കണ്ട് അതിൻ്റെ അകത്തായിരിക്കും സ്പീക്കർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ, വേറെ എവിടെയും കാണുന്നില്ല. പിന്നെ നമുക്ക് അതിനകത്തൊരു സിലിണ്ടർ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. സിലിണ്ടർ ലൈറ്റ് തന്നെയല്ലേ പറയാം, അത് തന്നെയായിരിക്കും. അപ്പം അതും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിലുള്ള ഉപകരണങ്ങൾ പറയുന്നതിലെന്ന് മിസ്റ്റേക്ക് ഉണ്ട്, ക്ഷമിക്കണം. കാരണം എനിക്ക് എന്താ പറയണ്ടേ, വണ്ടി എന്ന ഫീൽഡിനോട് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അറിയുന്ന ഒരാളാണ്. പക്ഷേ മറ്റുള്ള കാര്യങ്ങളെന്താ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം സംഭവം കണ്ടോ, LED ആണ് സാധനം. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ഡോറുണ്ട്, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ആ ഡോറൊന്ന് തുറന്ന് കാണിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആംബുലൻസിൻ്റെ ഓക്സിജൻ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ശരിക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ നേരത്തെ ബാക്കിൽ നിന്നായിരുന്നു കാണിച്ചു തന്നെ. സംഭവം മൊത്തത്തിൽ കൊള്ളാം. സാധാരണ ബൊലേറോയേക്കാൾ വീൽ ബേസ് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ലെങ്ത് കൂടുതലാണ് എന്തായാലും. കാരണം എനിക്ക് തോന്നുന്നു ഒരു സാധാരണ ബൊലേറോയ്ക്ക് ഏകദേശം ഇത്രയല്ലേ വരുന്നുള്ളൂ ഈ ഒരു പോസ്റ്റിൽ. ഇതിപ്പോൾ അതിനെക്കാട്ടിയും കൂടുതൽ ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. സ്പെയർ ടയറൊക്കെ ബാക്കിൽ തന്നെയാണ്. നമ്മളെ വർക്ക് നടന്നുകൊണ്ടൊക്കെ ചെയ്യുന്നത് ഇപ്പം ഇതാ ഇത് ഇങ്ങനെ എടുക്കൂല. അപ്പോൾ ഇത് പ്രോപ്പറായിട്ടുള്ള വയറിങ് പുറത്തുനിന്ന് ചെയ്യാത്തതുകൊണ്ട് തന്നെ ചെറിയ മെൽട്ടായിട്ടുണ്ട്. ഇവിടെ കാണാം, കണ്ടോ, നമ്മുടെ പ്രോപ്പറായി ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് റീപ്ലേസ് ചെയ്തേ പറ്റുള്ളൂ ഈ വയർ. അപ്പോൾ അതിൻ്റെ വർക്കും നമ്മൾ നടന്നുകൊണ്ട് വെക്കുന്നുണ്ട്. പുതിയ സ്ലീവ് ഇടണം. സ്ലീവിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ വേണം. ഇതിൽ മാത്രമേ നമുക്കിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റൂ വയറിങ് മൊത്തം. കാരണം ഇത്രയും വലിയ ഹെവി ലോഡ് വരുന്ന വയറിങ് സിസ്റ്റം ആണ് ഈ വണ്ടിയിൽ വരിക. ഒരു ഹെവി വയറിംഗ് ആണ് ഈ വണ്ടിയിൽ വേണ്ടത്. അത്രയും വലിയ ലോഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും വേണ്ടി വരും. ഇതോട്ടെ പുതിയ സ്ലീവ് ഇടേണ്ടി വരുമോ? പുതിയ സ്ലീവ് ഇടേണ്ടി വരും അല്ലേ? ഒരുക്കിയിട്ട് കാണുന്നുണ്ടല്ലോ വയറ് മൊത്തം മെൽട്ടല്ലേ? വെള്ളവും ഏരിയ അപ്പം അതായി ഷോർട്ടായിട്ട് ഓഫ് ആകത്തല്ലേ ഈ ബൾബ് ഓഫ് ആകുന്നും ഉണ്ടായിരുന്നില്ല. സംഭവമില്ലേ ഷോർട്ടായിട്ട് അന്ന് സ്വിച്ചും സ്വിച്ച് അല്ലേ അവിടെ നിന്ന് മെൽട്ടായി പിടിച്ചിട്ടുണ്ടാവും. ഓക്കെ ഫോൺ കണ്ട ഇതിനകത്ത് വരുന്ന ഞാൻ സ്റ്റോക്ക് ഫോൺ. ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് ആംബുലൻസിനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് ഈ എക്സ്ട്രാ എണ്ണം ആവശ്യമായിട്ട് വരുന്നത്. ഇഷ്യൂള്ള ഇത് കേട്ടോ, പവർ വിൻഡോ നോക്കണം തോന്നുന്നല്ലേ? ഇതിന്റെ പ്രശ്നം കൊണ്ട് തന്നെ വരുന്നതായിരിക്കും അല്ലേ? പവർ വിൻഡോന്റെ പ്രശ്നം എല്ലാത്തിലും കയറി പിടിക്കും അല്ലേ? ക്യാൻസർ പോലെ ആദ്യം തന്നെ ചികിത്സിച്ചില്ലേ പിന്നെ കാര്യം പോക്കാം അല്ലേ? പേടിയില്ല പടർന്നു പിടിക്കുമെന്ന് പറയാൻ പറ്റില്ല. എമർജൻസി ഇട്ട് പോകുമ്പോ ആംബുലൻസ് നിന്ന് കത്തിയെന്നിട്ട് കേൾക്കേണ്ടി വരും. തമാശയാണ്, പക്ഷെ എന്നാലും സീരിയസ് ആയിട്ട് ആലോചിച്ച് നോക്കിയിട്ട് അവസ്ഥയല്ലേ. ഈ ഗേജ് ടൈപ്പ് വയറില്ല ഓട്ടോയിൽ. ഓക്കെ ഇതിപ്പോ നമ്മളെങ്ങനെ വിടാൻ വേണ്ടി പോന്നേ? ഇത് നമ്മള് സാധാ ഓരോന്നിനും ഒരു വയറിൽ ഒരു സ്ലീവ് അങ്ങനെയാ? അല്ലല്ല, രണ്ടിനും കൂടിയിട്ട് ഒരു സ്ലീവ് തന്നെ. ഓക്കെ ഇത് വയറ് വ്യത്യാസം ഉണ്ടല്ലേ? വയറ് വ്യത്യാസം നമ്മളെടുക്കുന്ന വയർ ഈ വയർ രണ്ട് വ്യത്യാസം ഡിഫറൻസ് ആണല്ലേ? ഡിഫറൻസ് ഉണ്ട്. ഇത് എനിക്കൊന്ന് ഗേജ് കൂടിയ ടൈപ്പാ അല്ലേ? ഇത് 5. നമ്മൾ 5ന്റെ ആവശ്യമില്ല, 4 മതി. വയറിംഗ് ഉണ്ട് നിങ്ങൾ ഇത്രയാ വയേഴ്സ് മൊത്തം ഇല്ല, ഓരോ യൂണിറ്റിലേക്ക് പോകുന്ന വയേഴ്സാണ്. അതായത് ഇതിപ്പം ഡയറക്റ്റ് ബാറ്ററിയിലേക്കാണ് വരുന്നത് വിത്ത് ഫ്യൂസ്. പിന്നെ നെഗറ്റീവിൻ്റെ നിങ്ങൾക്ക് കാണാം. അത്രയും യൂണിറ്റ് ലോഡാണ് ഇതിനകത്ത് വരുന്നത്. സോ നേരത്തെ വിട്ടുപോയൊരു കാര്യം കൂടി ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫുൾ സ്വിച്ചസ് ഉണ്ട്. ഫുൾ സ്വിച്ചസ് നമ്മുടെ ഫുൾ ലൈറ്റിൻ്റെ യൂണിറ്റിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് കത്തിപ്പോയ വയർ. ഇനി പുതിയിട്ട വയർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പുതിയ വയർ. ഓക്കെ, നമ്മൾ ആംബുലൻസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഒരു സൈഡിൽ നമ്മുടെ പോയ വയറിങ് മാറ്റി ഇപ്പോൾ രണ്ടാമത്തെ സൈഡിലെ വയറിങ് മാറ്റിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫുൾ പ്രോസസ്സ് കാണിച്ചു തരുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് ഇലക്ട്രിക്കൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആംബുലൻസ് ഒക്കെ പോലെ വണ്ടികൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ മാറ്റിയില്ലെങ്കിലും പ്രശ്നമാണ്. കാരണം അന്ന് എമർജൻസി ട്രിപ്പലായിട്ട് ഓടുന്ന സമയത്താണ് ഈ വയറിംഗ് പ്രശ്നമെല്ലാം അതിനെ പണിയാവും. അതുകൊണ്ടാണ് ഇന്ന് നമ്മളുടെ ആൾക്കാർ ഇന്ന് നമ്മുടെ ഓണേഴ്സ് വന്നിട്ട്, അതായത് ആംബുലൻസിൻ്റെ ഓണേഴ്സ് അവരുടെ വണ്ടി കൊണ്ടുവന്നിട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ റിവ്യൂ കണ്ടു. അപ്പോൾ ഫുൾ പ്രോസസ്സിലേക്ക് പോകുന്നില്ല. ഇനി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടത് ഈ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ലൈറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കണം. അതുകൂടി എന്തായാലും നോക്കാം. ഒന്നും പറയണ്ടതാ, കമ്പനി വയറിംഗ് എല്ലാം മൊത്തം
കത്തിയിട്ടുള്ള ജോയിൻ്റ് അടിച്ചിട്ട് കണ്ട ഒരു ഇതും ഇല്ലാണ്ട് കമ്പനി വയറിങ് ബാറ്ററി കൊടുക്കുക, മീൻസ് കമ്പനി വയറിങ്ങിലേക്ക് ഡയറക്റ്റ് കണക്ഷൻ കൊടുത്തിട്ട് കമ്പനി വയറിങ് അടക്കം പണിയിട്ടുള്ളത്. ഇതാണ് പറയുന്നത്. നല്ല ഇലക്ട്രീഷ്യന്മാർ കൊണ്ട് മാത്രം ദയവ് ചെയ്തിട്ട് നിങ്ങളെ വണ്ടിയിലൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് വെക്കുക എന്നുള്ളതാണ്. ഇതണ്ട കമ്പനി വയറിങ്ങിലേക്ക് ഡയറക്റ്റ് കൊടുത്തിട്ട് മൊത്തം പണിയായിട്ടുള്ളത്. ഇതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നല്ല ഇലക്ട്രീഷ്യന്മാരുടെ അടുത്ത് മാത്രം വയറിങ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് ഇതുപോലെ പണി വരും. ഫുൾ ഉരുക്കിയിട്ടുള്ളത്. ഇപ്പം ഇത് മൊത്തം ചെയ്ത് ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കണം. പ്രത്യേകിച്ച് ആലോചിക്കുന്നത് ഇത് ആംബുലൻസ് ആണ് വണ്ടി. അപ്പോൾ വയറിങ് ശരിക്കായിട്ടില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നും ഒരു രോഗിയിലെടുത്ത് പോകുമ്പോൾ ഇങ്ങനെ പണി വന്ന് എന്ത് ചെയ്യും? ഓക്കെ, മനുഷ്യന്മാർക്ക് ക്യാൻസർ ബാധിക്കുന്ന പോലെയാണ് ഒന്നിനെ ബാധിച്ച ഇതാ കണ്ട, ഇതെല്ലാം ഉരുകിയിട്ട് നോക്കിയാ കണ്ട, ഇതെല്ലാം ഉരുകിയിട്ടാ. ദൈവമേ ഫുള്ള് പടർന്ന് പിടിച്ചിന് എല്ലാ വയറിലേക്കും. വണ്ടിക്കും ക്യാൻസർ വരും ഇതൊക്കെ പോലെ കണ്ട, ഉരുകി പിടിച്ചിട്ട് മൊത്തം. നമ്മൾ നേരത്തെ വയറിങ് കാണിച്ചു, അതിൻ്റെ ബാക്കിയത് ഫുള്ള് പിടിച്ചിന്. ഇതാണ് അവസ്ഥ. അപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങൾ ഫിറ്റ് ചെയ്യുന്നതിനല്ല, ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഫിറ്റ് ചെയ്തിട്ടില്ലെങ്കിലാണ് ഇതുപോലുള്ള പണികൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വയറിങ്ങിൽ ഇനി മൊത്തം മാറ്റണം. ഇപ്പോൾ നമ്മൾ നേരത്തെ ഫുള്ള് അവസ്ഥയിൽ കണ്ട വയറിങ് മൊത്തം മാറ്റി ഇപ്പോൾ വൃത്തിക്ക് വയറിങ് ആക്കിയിട്ടുണ്ട്. നല്ല ടൈലിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം നേരത്തെ കോലയിൽ ഇപ്പോൾ നല്ല വൃത്തിയായി. ഫ്യൂസ് എക്സ്ട്രാ ഫ്യൂസ് ഇട്ടല്ലേ ഇതോട്ടാ? പിന്നെ റിലേ ഇട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ എക്സ്ട്രാ ഫ്യൂസും റിലേയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളെ മുതലാളി ഇവിടെ ഉണ്ട്. മുതലാളിയല്ല ഡ്രൈവർ, സോറി. മുഖം കാണിക്കൂലെന്നുണ്ട്, ഞാൻ കാണിച്ച്. എന്നെ പഞ്ഞിക്കിടുവോന്ന് അറിയില്ല, വേറെ കാര്യം. വണ്ടിക്കിട്ട് ഈരത്തിന്റെ പൊട്ടി വരും, അത് വേറെ കാര്യം. തീർച്ചയായിട്ടും മുതലാളിന്റെ നമ്പറല്ലേ, മുതലാളിക്ക് അയച്ചു കൊടുത്താ കേട്ടോ. സംഭവം സെറ്റാണ്, സെറ്റ് ഫുൾ സെറ്റ്. അങ്ങനെ ക്യാൻസറുമായി വന്ന വണ്ടിയുടെ ക്യാൻസർ മാറ്റിയിരിക്കുകയാണ് വിധുവേട്ടൻ. നമുക്ക് ഫുൾ ലൈറ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും നോക്കാം. അതിന് മുമ്പായിട്ട് അപ്പോൾ നമ്മൾ ഈ വയറിങ്ങിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഈ ഒരു ലൈറ്റിലേക്ക് വരുന്ന വയറിംഗ് ആയിരുന്നു ഡാമേജ് ആയത്. ഇപ്പോൾ ഈ ലൈറ്റും വയറിങ്ങും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം സോൾവ് ആയിട്ടുണ്ട് പ്രോപ്പർലി. ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. പാതി ലൈറ്റും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ലൈറ്റും വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുൾ കോൺഫിഡൻസോട് കൂടി നമ്മൾ മിതുവാട്ടരുടെ നിൽക്കുന്നുണ്ട്. ഫുൾ സംഭവം സെറ്റാക്കിയ സന്തോഷത്തിൽ ഫുൾ റെഡിയാക്കിയിട്ടുണ്ട്. അതാണ് നമ്മളെ ലൈറ്റ് സെറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഓൾറെഡി കംപ്ലൈൻ്റ് ആയിരുന്നു, അത് മാറ്റണം. പിന്നെ നമ്മളിതാ ഫുള്ളായിട്ട് കംപ്ലീറ്റ് വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതോട്ടൊന്ന് ഹോൺ അടിക്കുക, പോയി ഒന്ന് ഹോൺ അടിക്കുക. ഓക്കെ, ഇതാ ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഓക്കെ, സൈറൻ്റെ ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല, കംപ്ലൈൻ്റ് ആയിട്ടുള്ളതാണ് ഷോർട്ടായ സമയത്ത്. ഇതിൽ ഓരോ സൗണ്ട് രീതിയാ? ഓക്കെ ഓക്കെ, അതല്ലേ? ഓക്കെ, ഓക്കെ ഓക്കെ. ഇത് മൈക്ക് സെറ്റ്. ഓക്കെ ഓക്കെ, ലൈറ്റിൻ്റെ ആണോ? സൗണ്ടിൻ്റെ തന്നെ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ മുകളിലത്തെ എന്താണ്? മുകളിലത്തെ നേരത്തെ കാണിച്ചു തന്നെ ഇത് ഈ സംഭവം ചെറുത് കമ്പനി ഉണ്ട് അതല്ലേ? ഇത് നമ്മുടെ മുകളിലത്തെ മെയിൻ ലൈറ്റും അതിൻ്റെ അകത്ത് തന്നെയാ? ലൈറ്റിനകത്ത് തന്നെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ടോ? ലൈറ്റ് ഒന്നുമില്ല, ഉണ്ട്. ഓക്കെ ഓക്കെ, ഫുള്ള് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ലൈറ്റിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഫുൾ സിസ്റ്റം എന്ന് പറയുന്നത്.
ഇതൊരു പാറ്റേൺ, ഒരു ടൈപ്പ്, രണ്ടെണ്ണം. അപ്പോൾ നേരത്തെ ഒന്നായിരുന്നു കത്തി, ഇപ്പോൾ രണ്ടെണ്ണം കത്തി. ഇപ്പോൾ ഇതാണ് ആംബുലൻസിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. 2 ടൈപ്പ് ലൈറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ എക്സ്ട്രാ ചെയ്തൊരു ലൈറ്റാണ് നമ്മൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ വരുന്ന ലൈറ്റ്. അഥവാ നമ്മൾ കയറുവാണെങ്കിൽ ലൈറ്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. രാത്രികാലങ്ങളൊക്കെ അപ്പോൾ അത് യൂസ്ഫുൾ ആയിട്ട് വരും. അങ്ങനെ വയറിംഗ് ഇഷ്യൂസുമായിട്ടൊക്കെ വന്ന് നമ്മുടെ ആംബുലൻസിൻ്റെ വർക്കും കഴിഞ്ഞത് ആംബുലൻസ് യാത്രയായി. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ അങ്ങോട്ടുള്ള സ്ഥലത്ത് നിന്ന് വന്നൊരു ആംബുലൻസ് ആയിരുന്നു. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഒരു ഓൾട്ടോയുടെ വീഡിയോയിൽ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ, അതുപോലെ തന്നെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള ഇതുപോലുള്ള വയറിംഗ് ഇഷ്യൂസ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടും, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ആ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി അങ്ങ് പ്രസ് ചെയ്തേക്കുക. സോ ഇത്രയുമാണ് ഇന്ന് എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ടിൽ ദ നെക്സ്റ്റ് ടൈം വി മീറ്റ്, ദിസ് ഈസ് പ്രത്യക്ഷ സൈനിങ് ഓഫ്. ഹാവ് എ ഗുഡ് ടൈം, ഹാവ് എ ഗുഡ് ഡേ.